ഫ്രണ്ടും ഫുൾ പാക്ക് നീയാണ് പോലീസിന്റെ ഗോവ പോലീസിന്റെ തമാശ കാണാൻ പോണത്. ഈ വഴിയിലിപ്പോ ഒരു മണിക്കൂർ ആയിട്ടുണ്ടല്ലോ, ഒരു നാലോ അഞ്ചോ വണ്ടി മാത്രമേ ഞാൻ ഈ വഴി കണ്ടുള്ളൂ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ഇവിടുന്ന് പോവാണ്. ഞാൻ വണ്ടി കൊണ്ട് ഞാൻ പോവാണ്. എബിൻ എബിന്റെ വണ്ടി അവിടെ മാർഗോയിൽ മാഡ്ഗോൾ കൊടുത്തത്. എബിനും പോവും. ഇത് വീട് വന്നപ്പം എങ്ങനെയായിരുന്നു? ഇപ്പൊ കണ്ടുപോണം, ഫുൾ ഖാലിയായി, ഒന്നുമില്ല. ഇവിടുത്തെ സാധനങ്ങളൊക്കെ എങ്ങോട്ടാ പോയെന്ന് അറിയാവോ? സാധനങ്ങൾ എവിടെ പോയാൽ ഞാൻ കാണിച്ചു തരാവേ. ബാ, ഒരു ഗ്യാസ് സിലിണ്ടർ ഗിഫ്റ്റ് ചെയ്ത് തന്നു എനിക്ക് എബിൻ. നമ്മൾ നമ്മുടെ വണ്ടിയിലാണ് ഇവരുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം ലോഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പൊടിക്ക് പോലും അനങ്ങാൻ വേണ്ടിയുള്ള സ്ഥലമില്ല. കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതാണ് വണ്ടിയുടെ അവസ്ഥ. ഒട്ടും സ്ഥലമില്ല. ഒരു ഫുൾ പാക്ക്, ബാക്കും ഫുൾ പാക്ക്, ഫ്രണ്ടും ഫുൾ പാക്ക്. എല്ലാം സ്റ്റാക്ക് ചെയ്ത് സ്റ്റാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുക. എനിക്ക് ഒട്ടും സ്ഥലമില്ല. അപ്പം ഇതാണ് ഒരു എക്സ് വി മേടിച്ചുള്ള ഗുണം. ഇതാണ് നമുക്ക് ഒരു വീട്ടിലെ ഫുൾ സാധനങ്ങൾ ഈ വണ്ടിയിൽ ലോഡ് ചെയ്തുകൊണ്ട് പോവാം. ഇത് ഞാൻ ആക്സിഡൻ്റലി വന്നപ്പം ഇവർക്ക് ഇത്രയും സാധനമാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചപ്പം എല്ലാം സെറ്റായി. ഇനി ഒരു ഗ്യാസ് കൂട്ടർ കയറ്റണ്ട, അത് കയറ്റാനുള്ള വഴിയാണ് നമ്മൾ നോക്കണത്. ഈ സാധനത്തിൽ എലിയുണ്ടോ? അപ്പം എബിൻ ബൈ ബൈ ബൈ, മീറ്റ് യു സൂൺ. ഓക്കെ, നമുക്ക് പോവാം. ഒന്നും തലയിലേക്ക് വീഴായിരുന്നാ മതിൻ്റെ. അപ്പോൾ പോയിക്കോ. അങ്ങനെ ഗുഡ് ബൈ ഗോവ, അങ്ങനെ ഗുഡ് ബൈ ഗോവ ആക്കി. ഓക്കെ ഭയ്യോ, ബൈ ബൈ. ഇവരുടെ വീട് ഫ്ലാറ്റ് ഇതാണ്. ഇവർ താമസിക്കണ ബിറ്റ്സ് പ്ലാനി ബിർള ഇൻസ്റ്റോ ടെക്നോളജിയുടെ സൈഡിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. ഇതാണ് ബിറ്റ്സിൻ്റെ ബിൽഡിംഗ്. തൊട്ടടുത്താണ് അവൻ്റെ ക്യാമ്പസ്. ഇതെല്ലാം ബിറ്റ്സിൻ്റെ ക്യാമ്പസാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അവൻ വിട പറയുകയാണ്. അവനെ ഇന്ന് അവൻ്റെ ബൈക്ക് കയറ്റിവിടാറുണ്ട്. ബൈക്ക് കയറ്റി വിട്ടിട്ട് കാറ് അവിടെ എന്നാ ഫസ്റ്റ് വാല്യൂ അങ്ങനെയാണ് സംഭവമുണ്ട്. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡീൽ ചെയ്തോളും. അങ്ങനെ ആ വണ്ടിയും പോവും. എന്നിട്ട് അവൻ ചിലപ്പോൾ ഇന്ന് രാത്രിയിലോ നാളെ രാവിലെ കയറി വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നീ എനിക്ക് എന്നെ ശ്രദ്ധിക്കേണ്ടതറിയോ, എൻ്റെ വണ്ടിയിൽ ഇതുപോലെ ഹെവി ലോഡായല്ലോ. നീ ഇപ്പം എനിക്ക് ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി സ്പീഡിൽ പോകാൻ പറ്റില്ല, ഗട്ടർ ചാടിക്കാൻ പറ്റില്ല, ഹമ്പ് ചാടിക്കാൻ പറ്റില്ല, പതുക്കെ ചാടിക്കാൻ പറ്റുള്ളൂ. അപ്പം അതാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്. നീ ബാക്കി ഇവിടുന്ന് 890 കിലോമീറ്റർ എങ്ങാനുണ്ട് നാട്ടിലേക്ക്, തൊടുപുഴയ്ക്ക് 890 കിലോമീറ്റേഴ്സ് ഉണ്ട്. പതുക്കെ പതുക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് പോവാം, നമുക്ക് തീർത്തില്ല. ഞാൻ ബുധനാഴ്ച അവിടെ എത്തിയാൽ മതി. ഓണത്തിന് തൊട്ട് മുമ്പ് എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഓണത്തിന് തൊട്ട് മുമ്പ് എത്തും. വൈഫും പിള്ളേരും അവളുടെ വീട്ടിൽ പോയേക്കുവാണ്. ഇപ്പോൾ അവർ വരുമ്പം ഞാൻ അവിടെ എത്തിയാൽ മതി. അപ്പം ഓക്കെ, ജോൺസി ഓൾമോസ്റ്റ് ഇന്ന് രാവിലെ അവൾ അവിടെ വീട്ടിൽ എത്തിക്കാണും. അപ്പോൾ ഓക്കെ എന്നാ. എനിക്ക് തോന്നുന്നു സി എം ആണെന്ന് തോന്നുന്നു കേട്ടോ. ആരും പിടുത്തം പോലും കിട്ടുന്നില്ല. ബാംഗ്ലൂർ 341/72 കാർവാർ കൻകോന എന്ന കനക്കോന ജോല സ്റ്റേഡ് കൊൽവ ബെൻ ബെൻ 342 കിലോമീറ്ററുണ്ട് ബാംഗ്ലൂർക്ക്. പക്ഷേ ഞാൻ പോണതെന്ന്
ജോഗ് ഫോൾസ് കാണാൻ വേണ്ടിയാണ്. ജോഗ് ഫോൾസ് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഏതോ സ്ഥലം പറഞ്ഞായിരുന്നല്ലോ ബിൻ, അതിൻ്റെ അടുത്ത് വേറൊരു സ്ഥലമുണ്ട്, ഒരു 2 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളി സ്ഥലത്ത് എത്താമെന്ന് പറഞ്ഞു. അപ്പം അവിടെയും കൂടെ പോയിട്ട് ഞാൻ ഉടുപ്പി ഇന്ന് ഹോൾഡ് ചെയ്യും. ഇന്ന് ഉടുപ്പി ആയിരിക്കും സ്റ്റേ. ഉടുപ്പിയിൽ നല്ല ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് നോക്കിയല്ല, ഹോട്ടൽ നോക്കി അവിടെ നിന്നിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിരിക്കും നമ്മൾ നേരെ നാട്ടിലേക്ക് പോകുന്നത്. അപ്പം ഇന്ന് മൺഡേ അല്ലേ, ട്യൂസ്ഡേ വെനസ്ഡേ, അപ്പോൾ വെനസ്ഡേ എത്താൻ എനിക്ക് വീട്ടിൽ. അപ്പം നമുക്കിനി ജോഗ് ഫോൾസ് പോണ വഴിക്ക് നമുക്ക് പോവാം. ജോഗ് ഫോൾസ് ഉള്ള വഴിക്ക് നമുക്കിനി പോവാം. അത് കഴിഞ്ഞിട്ട് പോകേണ്ടത് ഫുഡ്, അതിന് മുമ്പ് നമുക്ക് ഫുഡ് കഴിക്കണം. ജോഗ് ഫോൾസ് പോയതിന് മുമ്പ് നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ജോഗ് ഫോൾസിലേക്ക് എത്താം. ഓക്കെ എന്നാൽ. പഴയ രീതിയിലുള്ള കെട്ടിടങ്ങൾ കണ്ടോ, പണ്ടത്തെ കെട്ടിടങ്ങളൊക്കെ അതെ, ഇതെല്ലാം ഇതെല്ലാം അതെ. എൻ്റെ പോർച്ചുഗീസ് സ്റ്റൈലിലെ കെട്ടിടങ്ങളെ കാണാൻ തോന്നുന്നു എനിക്ക്. 1940s നയൻറ്റീൻ ഫിഫ്റ്റീസിലെ കണ്ട, അത് 1850s ആണോ എനിക്കറിയില്ല. അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു, അത് വേറെ ലാംഗ്വേജ്, അവരുടെ ലാംഗ്വേജിലാണ് എഴുതിയേക്കണത്. ആ ഒരു കെട്ടിടം എനിക്ക് ഫുൾ പഴയ കെട്ടിടം, അതിനൊക്കെ ഒരു 150 years എങ്കിലും പഴം കാണും. അതിൻ്റെ അടിയിൽ ആൾക്കാരുടെ കൂട്ടം ഞാനാണ് പോലീസിൻ്റെ, ഗോവ പോലീസിൻ്റെ തമാശ കാണാൻ പോണത്. എൻ്റെ വണ്ടി അവർ പിടിച്ചു, എൻ്റെ വണ്ടി ഒതുക്കാൻ പറഞ്ഞ വണ്ടി ഒതുക്കി ഒതുക്കി കഴിഞ്ഞിട്ട് ഇവർ എൻ്റെ വണ്ടി കയറ്റം നോക്കി കഴിഞ്ഞപ്പം ഇവർക്ക് മനസ്സിലായത് വണ്ടി നിറച്ച സാധനങ്ങളാണ്, ഒരു പിക്കപ്പേ കൊണ്ടുപോകാനുള്ള സാധനങ്ങളുണ്ട്. അതുകൊണ്ട് പുള്ളി എന്നോട് പറഞ്ഞു, ചേട്ടാ ഇത് 2000 രൂപയുടെ ഫൈനുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏതോ ഒരു നിയമം പറഞ്ഞു, പുള്ളി പറഞ്ഞു 2000 രൂപയുടെ ഫൈനുണ്ട്, ഫൈൻ അടച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പുള്ളി ഞാനും കുറേ നേരം സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു പിക്കപ്പ് കൊണ്ടുപോകാൻ സാധനം ഉണ്ടെങ്കിൽ അതിനുള്ള വാടക കൊടുക്കാൻ പറ്റും, ഞാൻ വാടക കൊടുത്തല്ലേ കൊണ്ടുപോകുള്ളൂ, ആ വാടക ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അത് പ്രാക്ടിക്കലി വല്ലതെന്ന് പറഞ്ഞു, റീസെൻ്റ് സാധനം വാടകയ്ക്ക് കയറ്റി കൊണ്ടുവന്ന അതിനൊരു തുകയാവെന്ന് പറഞ്ഞു, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്താന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് എന്നോട് പറഞ്ഞു എന്തെങ്കിലും തന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പൈസ എല്ലാം പോക്കറ്റിൽ നിന്ന് എടുത്ത് തപ്പിക്കൊണ്ടിരിക്കുമ്പം പുള്ളി പറഞ്ഞു, ആ 100 രൂപ തന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് 100 രൂപ മേടിച്ചു, എന്നിട്ട് എന്നോട് പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ യാത്ര വീണ്ടും തുടങ്ങി. വീണ്ടും പുതിയ ചെക്ക് പോസ്റ്റിലേക്ക് പോവാണ്, ഗോവ കർണാടക ബോർഡറിലേക്കാണ് ഞാൻ പോണത്. അവിടെയും പോലീസ് പിടിച്ചു. ഓക്കെ ഓ എന്നായാലും നല്ല പോലീസുകാരായിരുന്നു, അതുകൊണ്ട് എല്ലാം ഒന്നും അഴിക്കാമെന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് പുള്ളി വിശ്വസിച്ചു. അല്ലെങ്കിൽ എൻ്റെ വണ്ടിക്കകത്തൊന്നും ഇല്ല കേട്ടോ, ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ ഒരു സാധനം എൻ്റെ വണ്ടിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ കർണാടക കയറുവാണ്, ഗോവ വിട്ടു കർണാടക കയറുവാണ്. അപ്പം യാത്ര തുടങ്ങാം നമുക്ക് ഇനി.
അങ്ങനെ ഇപ്പം ഞാൻ കാർവാറെത്തി. കണ്ടില്ലേ പോലീസ് ചെക്കിങ്, കുപ്പി ഉണ്ടെന്നാണ് ചോദിക്കണേ. ആദ്യം ചോദിക്കണേ കുപ്പി ഉണ്ടോ, വേറെ ലൈസൻസോ പേപ്പറൊന്നും ഇല്ല, ആദ്യം കുപ്പി ഉണ്ടെന്നാണ് ചോദിക്കണേ. കുപ്പി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കുപ്പി ഉണ്ടെങ്കിൽ കുടിച്ചിട്ടോ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ട് വെച്ചിട്ടോ എവിടെയെങ്കിലും കളഞ്ഞിട്ട് വരാനാണ് പറയണേ. അവർ പറയണത് മഹാരാഷ്ട്ര അല്ല സോറി കർണാടകയിലെ പോലീസുകാർ അവർ ചിലപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളി കിട്ടും. ഞാനതിൻ്റെ ക്ലിപ്പ് ഞാൻ മേളിലിടാം കേട്ടോ. എൻ്റെ വണ്ടിയുടെ ഡാഷ് ക്യാമിനകത്ത് റെക്കോർഡിംഗ് ഉണ്ടല്ലോ, അപ്പം അത് ഞാൻ ഇടാം. എങ്ങനെയാണ് ഒരു ചെക്ക് ചെയ്യണത് നമുക്ക്, എനിക്കത് കാണിക്കാം വീഡിയോയിൽ. അങ്ങനെ സമയമായിക്കണം, 4:06 ഞാനിപ്പോൾ ഉള്ളത്. നീ ഇവിടുന്ന് എൻ്റെ സ്ഥലത്ത് നിന്ന് നീ ഇപ്പം ഉള്ളത് ഒരു 53-50 kilometers കണ്ടുണ്ടോ ജോഗ് ഫോൾസിന്. ഇപ്പം ഞാൻ ഉള്ളത് എന്നാ പറയണേ ഹോനവർ. നമ്മൾ അവിടുന്ന് കാർവാറെല്ലാം കഴിഞ്ഞ് ഗോകർണ എല്ലാം കഴിഞ്ഞിട്ട് ഗോകർണ കഴിഞ്ഞ് നമ്മൾ ജോഗ് ഫോൾ പോകാൻ വേണ്ടിയുള്ള വഴി എന്നാ അതിൻ്റെ പേരെന്നാ ഹോനവർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ കയറി കേട്ടോ. അത് അതൊരു സിംഗിൾ ലൈൻ വഴിയാണ്. വഴി കുഴപ്പമില്ല, നല്ല വഴിയാണ്, തിരക്കൊന്നുമില്ല. അവിടുന്ന് നീ ഒരു ഞാനിപ്പോൾ ഇവിടെയാണ് ഉള്ളത്. നീ ഒരു ഇവിടുന്ന് ഒരു 50 kilometers കണ്ടുണ്ട് ഈ ജോഗ് ഫോൾസിൻ്റെ പാർക്കിങ്ങിലേക്ക്. മഴ പെയ്തുകൊണ്ടിരിക്കുക, അപ്പം ചെറുതായിട്ട് തുള്ളിക്കൊണ്ടിരിക്കുക. നീ അവിടെ ചെല്ലുമ്പോഴത്തേനും എങ്ങനെയായിരിക്കും എനിക്കറിയത്തില്ല. അപ്പോൾ എന്നാലും നമുക്ക് പോയി നോക്കാം. മഴ പെയ്താൽ പിന്നെ ഒന്നും എടുക്കാനും പറ്റില്ല, വീഡിയോ ഒന്നും എടുക്കാനും പറ്റില്ല. ഞാൻ ഓർക്കുമായിരുന്നു ഇന്നലെ ഞാൻ ന്യൂസ് കേട്ടായിരുന്നു, എന്നാ നമ്മുടെ ടാറ്റ സൺസിൻ്റെ എക്സ് ചെയർമാൻ സൈറസ് മിസ്ത്രി പുള്ളി ഇന്നലെ ഒരു കാർ ആക്സിഡൻറ്റ് മരിച്ചുപോയി. പുള്ളി പുറയിലായിരുന്നു, വണ്ടിയുടെ പുറയിലായിരുന്നു ഇരുന്നത്. പുള്ളി സീറ്റ് ബെൽറ്റ് ഇട്ടില്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട് പുള്ളി ആ ആക്സിഡൻറ്റിൽ മരിച്ചു പോയത്. അപ്പം വണ്ടി എത്ര കോസ്റ്റ്ലി ആണേലും വണ്ടി എത്ര നല്ലതാണേലും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വണ്ടിയിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ജീവൻ പോവും. അപ്പം സീറ്റ് ബെൽറ്റ് ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, സീറ്റ് ബെൽറ്റിനകത്ത് സീറ്റ് ബെൽറ്റ് ഇടുമ്പം ഇത് മാത്രമേ കാണുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ഇത് മാത്രമേ ഇടുകയുള്ളൂ. ഇതിങ്ങനെ നേരത്തെ തന്നെ ഫോൾഡ് ചെയ്ത് വെക്കും. ഞാൻ കാണിച്ചു തരാം. ചില ആൾക്കാർ പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടി അവർ എന്നാ ചെയ്യുന്നറിയോ, ഇത് ആദ്യം ഇങ്ങനെയും കൊണ്ട് ഇടും. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് കയറി ഇരുന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇടും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതന്നെ പോലീസുകാർ നോക്കുമ്പം ആ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, ഇതല്ലേ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഈ അരയിലെ ബെൽറ്റാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബെൽറ്റ്. കാരണം അതില്ലെങ്കിൽ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രേക്ക് ഓടി കഴിഞ്ഞാൽ നമ്മളിങ്ങനത്തെ സീറ്റിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ ഊർന്നു പോകും. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോവുകയും ചെയ്യും, പ്ലസ് ഈ സാധനം കഴുത്തിൽ കുരുക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ഞാൻ ഒത്തിരി ലോറിക്കാരെ കണ്ടിട്ടുണ്ട്, ലോറിക്കാർ ടാക്സി ഡ്രൈവേഴ്സ് എല്ലാവരും ഇങ്ങനെയാണ്. മിക്കവാറും തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി അവർ പെട്ടെന്ന് ഇങ്ങനെ ഇടാൻ വേണ്ടി ഇറങ്ങാനും ഊരാൻ വേണ്ടിയൊക്കെ അവർ ഫൈൻ അടിക്കാതിരിക്കാൻ വേണ്ടി അവർ ഇങ്ങനെ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ഹെൽമെറ്റ് ഇട്ടാൽ പോലും ചിലർ ചുമ്മാ ഇങ്ങനെ ഹെൽമെറ്റ് ഇട്ടിട്ട് അതിൻ്റെ ആ സ്ട്രാപ്പൊന്നും കിട്ടില്ല. അപ്പം അതൊക്കെ ആർക്ക് വേണ്ടിയാണ് ചെയ്യണേ? ഇപ്പം കണ്ടില്ല, ഇത്രയും പൈസ ഉള്ള ആളാണ്. പുള്ളിക്ക് വേണേൽ ജെറ്റോ ഹെലികോപ്റ്ററൊക്കെ പുള്ളിക്ക് പോവാം. പക്ഷെ പുള്ളി കാറേ പോയി, മരിച്ചും പോയി. നിസാര കേസേ ഉള്ളൂ. ഒരു ബെൽറ്റ് ഇടുക വെച്ചാൽ ഒരു 2-3 seconds കേസേ ഉള്ളൂ. അത് ഒരു ആൾക്കാർ ചെയ്യണില്ല. ഇത്രയും എഡ്യൂക്കേഷൻ ഉള്ള ഇത്രയും വലിയ വലിയ ആൾക്കാരുടെ കയ്യിൽ തെറ്റ് പറ്റുവാണെങ്കിൽ എന്നെ സംഭവിച്ചു വന്നിട്ട് പുള്ളി ചത്തുപോയില്ലേ? അതുകൊണ്ട് എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയുള്ള കാര്യം ഒരിക്കലും മറക്കല്ല. 2 minutes കേസേ ഉള്ളൂ സംഭവം. കഴിഞ്ഞാൽ പരിപാടി തീർന്നു. അത് ചെയ്യൂല ആരും. ഞാൻ എൻ്റെ വണ്ടിയിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ആളോട് ഞാൻ എപ്പോഴും പറയും. എൻ്റെ കൂട്ടത്തിൽ ആരൊക്കെ ഇരിക്കണോ, ബാക്കിലാണെങ്കിലും ശരി ഫ്രണ്ടിലാണെങ്കിലും ശരി, ഞാൻ എല്ലാവരോടും പറയും സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി. ഇട്ടാൽ മാത്രമേ ഞാൻ വണ്ടി എടുക്കൂ, അല്ലെങ്കിൽ എടുക്കില്ല.
അല്ലെങ്കിൽ ഇടി ഇട്ടില്ലെങ്കിൽ ഞാൻ അവരെ കൊണ്ട് ഇടിപ്പിക്കും. എന്നോട് എൻ്റെ ബ്രദർ ഒരു ദിവസം ചോദിച്ചു, ചേട്ടായി നമ്മൾ ഇടുന്നു പറയും, പക്ഷെ അവരിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്യും, ആരായിരിക്കും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി? ഞാൻ പറഞ്ഞു നമ്മൾ തന്നെയാണ് റെസ്പോൺസിബിൾ, നമ്മൾ അവരെ കൊണ്ട് ഇടിക്കണം. അവർക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടായാൽ പോലും നമ്മൾ ഇടിച്ചിട്ട് വണ്ടി എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ വണ്ടി എടുക്കല്ല, അല്ലെങ്കിൽ വണ്ടി കൊണ്ടോണ്ട അവരെ, അത്രേ ഉള്ളൂ. എന്തായാലും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടുക, സേഫ്റ്റി ആദ്യം നോക്കുക, ജീവനാണ്, ഒറ്റ നിമിഷം കൊണ്ട് പോകും. പുള്ളിയുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയി തന്നെ അവതോ, ആര് തെറ്റാന്ന് നമുക്കറിയത്തില്ല, പക്ഷേ ബെൽറ്റ് ഇല്ലാത്തതുകൊണ്ട് പറ്റിയ സംഭവം ഇതെല്ലാം. ഒരിക്കലും ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കല്ലോ കേട്ടോ, ആരായാലും പുള്ളി പാസഞ്ചർ ആണെങ്കിലും ഡ്രൈവർ ആണെങ്കിലും ആരാണെങ്കിലും. ഓക്കെ എന്നാ. മൊത്തം കുഴമഞ്ഞാണേ, ഇതുകൊണ്ട് വണ്ടി നോക്കി, വണ്ടി ലൈറ്റൊക്കെ മിന്നിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, നോക്കി മൊത്തം കുഴമഞ്ഞ്. ഇനിയുണ്ട് 10-20 kilometers ഇനി ഓടാനുണ്ട്. കയറ്റമാണ്, ഇതുപോലെ ഇങ്ങനെ കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുവാണ്. അടിപൊളി വണ്ടി വരുന്നൊന്നും കാണത്തില്ല, വണ്ടി പോകാനൊന്നും നമുക്ക് ഇവിടെ നിന്നും കാണത്തില്ല കേട്ടോ, അവിടെ നിന്ന് ഇച്ചിരി കാണാം, ഇവിടെ നിന്നൊന്നും കാണത്തില്ല ഈ സൈഡിൽ നിന്ന്. ഓ അപ്പം പാം, കുറച്ച് ദൂരം കൂടെ ഉള്ളല്ലോ, അതും കൂടെ കവർ ചെയ്യാം. അതാ നമ്മൾ ജോഗ് ഫോൾസിനടുത്തെത്തി, ജോഗ് ഫോൾസിനടുത്തെത്തി. ഞാൻ കാണിച്ചുതരാം ഇങ്ങനെ സീനറി, ഞാൻ വണ്ടി പാർക്ക് ഞാൻ കാണിച്ചുതരാം സീനറി ഇങ്ങനെ കാണിച്ചുതരാം. വണ്ടി പാർക്ക് ചെയ്തു, അത് വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ കേട്ടോ സംഭവം, ഞാൻ അതിലൂടെ വന്നേ, അവിടുന്ന് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ട് കയറണം. ഞാൻ കാണിച്ചുതരാവേ, ഇങ്ങനെ വിശാലമായ സ്ഥലമാണ് കേട്ടോ, ഇങ്ങനെ നടന്ന് കിടന്ന് കിടന്ന് നമുക്ക് പോവാം. കാണിച്ചുതരാവേ, ഇതുണ്ടോ ഇതൊരു ബിൽഡിങ്, ഇങ്ങനെ ഇത് കുറങ്ങനെയൊക്കെ പേടിച്ചു പോയി. ഞാൻ വാട്ടർഫോളിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങളും വാട്ടർഫോളിൻ്റെ ഒരു ഡ്രോൺ ഷോട്ട് കണ്ടിട്ട് വാ കേട്ടോ, എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറ. ഓക്കെ, ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങോട്ട് വരാൻ വേണ്ടി, ഇവിടെ എത്താൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. 60 kilometers മാറിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ജസ്റ്റ് ഫോർ നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് എൻ്റെ കണ്ണിലൂടെ കാണാൻ വേണ്ടി, നേരിട്ട് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾ ആദ്യം അതൊന്നും കണ്ടിട്ട് വാ. ഓക്കെ, we'll be right back.
ഞാനേ ഞാനിത് ഞാൻ ഇങ്ങനെ ഇത്രയും വലിയ വാട്ടർഫോൾ ആവും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം എബിൻ പറഞ്ഞു വാട്ടർഫോൾ ആണ് കേട്ടു, ഫോട്ടോക്കകത്ത് നമുക്ക് ഗൂഗിളിനകത്തൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സംഭവം മനസ്സിലായി ഇത്രയും അടിപൊളി സ്ഥലമാണല്ലോ എന്ന്. ഇത് എന്നാ ഓൺ ദ വേ ഫ്രം ഗോവ ടു കേരള പോവുകയാണെങ്കിൽ ഒരു 50-60 കിലോമീറ്റർ അകത്തേക്ക് ഇറക്കാൻ ഞാൻ ഈ കാഴ്ച കാണാം കേട്ടോ. പക്ഷേ വേറെ കുഴപ്പമില്ല അറിയാം, നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടിവശം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഡ്രോൺ ഷോട്ട് ആയതുകൊണ്ട് ഡ്രോൺ ഷോട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഡ്രോൺ ഷോട്ട് ആയതുകൊണ്ട് അതിൻ്റെ അടിയിലത്തെ ഭാഗം നമുക്ക് കാണാൻ പറ്റി. ഇവിടെ പലർക്കും അതൊന്നും കാണാൻ പറ്റില്ല. എന്തായാലും ഒരു അടിപൊളി സംഭവം കേട്ടോ, ജോഗ് ഫോൾസ് എന്നാണ് അതിൻ്റെ പേരെന്താ ഇങ്ങനെ വന്നത് എനിക്കറിയത്തില്ല. പക്ഷേ എന്നായാലും അവിടെ വരെ ഉള്ളൂ. അപ്പം അതിൻ്റെ അവിടുന്ന് അടി കാണാം, അടി കാണത്തില്ല. അപ്പോൾ എന്നായാലും നമുക്ക് വന്നത് ഒരു ഒരു അടിപൊളി ഒരു അനുഭവമായി പോയി വന്നത്. അപ്പോൾ ഇനി ഇതാണ് അതിൻ്റെ എൻട്രൻസ്. സോ ഇവിടെ ചായക്കടയും കടകളൊക്കെ ഉണ്ട്, കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മാഗി, പൈനാപ്പിള്, ചെറിയൊരു ഹോട്ടലുകൾ ഉണ്ടോ, ചെറിയ ഹോട്ടലുകളൊക്കെ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ പാർക്ക് ചെയ്യാം കേട്ടോ. ഉണ്ടോ ഇവിടെ പാർക്കിങ്ങിന്, ഇവിടെ പാർക്കിങ്ങിന് ഫീസൊന്നും ഇല്ല കേട്ടോ, പാർക്കിംഗ് ഫ്രീ ആണ്. അങ്ങോട്ട് കാഴ്ചകൾ കാണാൻ പോകണമെങ്കിലും അതും ഫ്രീയാണ്. അതിൻ്റെ അപ്പർ സൈഡ് തന്നെ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചായ കുടിക്കട്ടെ. ഓക്കെ, ഞാനിപ്പം ജോഗ് ഫോൾസിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു 1 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ ഉടുപ്പിക്ക് പോകണമെന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കണത്. ഈ വഴിയിലിപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ടല്ലോ, ഒരു 4-5 വണ്ടി മാത്രമേ ഞാൻ ഈ വഴി കണ്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ എന്നെ ഒറ്റ വണ്ടി പോലും വരുന്നില്ലല്ലോ. ഈ വഴിയിൽ വല്ലതും ലാൻഡ് സ്ലൈഡോ മഴയൊക്കെ അല്ലായിരുന്നോ ബാംഗ്ലൂരൊക്കെ, ഒരു ലാൻഡ് സ്ലൈഡോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഈ കാട് എന്ന് വെച്ചാൽ പൂക്കുത്തി കാടാണല്ലോ, ഒരു രക്ഷയില്ലാത്ത കാടാണ് ഇത്. ഒറ്റ വണ്ടി ഇല്ലെന്നാണ്, ഒറ്റ വണ്ടി. ഒരു 1.5-2 മണിക്കൂറായി ഒരു ബൈക്ക് പോലും കാണാൻ പറ്റില്ല. ബൈക്ക് ബൈക്ക് പോട്ടെ, വീട് പോലും ഇല്ല, ഒറ്റ വീട് പോലും ഞാൻ കണ്ടില്ല ഈ വഴി കൂടെ. രാത്രിയിലെങ്കിൽ തോന്നുന്നു ഇതിലൂടെ ആരും വരുന്നില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്നാ സംഭവം, എന്താ പിടുത്തം കിട്ടുന്നില്ല എനിക്ക്. എന്തോ ഉണ്ട് സംഭവം, എന്തോ ഉണ്ട്. ഒന്നെങ്കിൽ കാട് ഭയങ്കര ഡെൻസ് ആയിട്ടുള്ള ഫോറസ്റ്റ് ആണ്, എൻ്റെ പേരെന്നാന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഈ കാടിൻ്റെ പേരെന്നാ നോക്കട്ടെ. ഇവിടെ റേഞ്ചും ഇല്ല, നെറ്റ്വർക്കും ഇല്ല, ഒറ്റ ഫോണിൻ്റെ നെറ്റ്വർക്ക് ഇല്ല കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പതുക്കെ പോണ. എയർടെൽ ഇല്ല, ജിയോ ഇല്ല, BSNL ഇല്ല, ഒന്നുമില്ല ഇവിടെ. മരങ്ങളെല്ലാം ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. എനിക്ക് ഗോപുരം ഒന്നും കാണിക്കത്തുമില്ല. എന്നാലും പോവാം. ഞാനിപ്പോൾ സമയം അയക്കണത് 8:10 8:10 ഞാൻ അവിടുന്ന് 6:30 ഞാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ 8:00 ഞാൻ ഇവിടെ എത്തി. അപ്പം എൻ്റെ വണ്ടി ഇതൊരു ചെക്ക് പോസ്റ്റ് ആട്ടോ. ഇത് തന്നെ ഇത് ശരാവത്തി വൈൽഡ് ലൈഫ് റേഞ്ച് ആണ്. ഇവരെന്നെ ഇവിടെ വണ്ടി നിർത്തി. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണിത്. അപ്പം ഞാൻ ചോദിച്ചു ചേട്ടനോടെ, അപ്പം ഞാൻ പയ്യ ജയ്കുമാർ ജയകുമാർ ചേട്ടനോട്, ഞാൻ പുള്ളിയാണ് പോസ്റ്റിൻ്റെ അവിടെ നിന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്നെ ചേട്ടാ ഒറ്റ വണ്ടി ഇല്ലല്ലോ, മൊത്തം കാടാണല്ലോ എന്ന് പറയാം. പുള്ളി പറഞ്ഞു ഇതിലൂടെ ഇത് ഷോർട്ട് കട്ടാണ്, നമ്മൾ അവിടുന്ന് ജോയ് ഫോൾസിൽ നിന്ന് ഉടുപ്പിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ടാണ്. പിന്നെ ഈ ഈ പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് ഷിമോഗയാണ്, ഈ പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് കാർവാർ. വാ പേക്ക് ബോർഡർ താ ഗോവാ ഗോവാ മേ ജോ കാർ ഗോവാ ബോർഡർ പേ ജോ കാർവാർ ഹേ വോ ദൂസരേ ഹേ ആ ഹാ യേ ഭീ ദൂസരേ യേ ഷിമോഗ ഡിസ്ട്രിക്ട് ഹേ കാർവാർ ഡിസ്ട്രിക്ട് ഹേ സ്റ്റാർട്ടിംഗ് ലോ അത് എൻഡിംഗ്. അച്ഛാ ആ വോ എൻഡിംഗ് ഹേ വോ യേ ഹോ ആ സേ നാ വോ സേ 4 കിലോമീറ്റർ ഹേ ആ 4 കിലോമീറ്റർ മേ ഷിമോഗ ഹേ അച്ഛാ യേ ഗേറ്റ് നാ വോ ഡിസ്ട്രിക്ട് ബോർഡർ ഹേ ഓ ഹോ ഹോ ആ 4 കിലോമീറ്റർ ഹേ ഷിമോഗ ഡിസ്ട്രിക്ട് അച്ഛാ അച്ഛാ ഉസ്കോ ബാദ് മേ കാർവാർ ഓക്കേ ഓക്കേ അപ്പോൾ ഞാനേ
ഞാൻ ഈ വഴിയിൽ ഒറ്റ വണ്ടി കണ്ടില്ല, ഒറ്റ ബൈക്കില്ല, കാറില്ല, ബസ്സില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാ പറ്റിയ, എൻ്റെ വഴി മാറിപ്പോയോ എന്നൊക്കെ പേടിച്ചു. കാരണം നെറ്റ് നോക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഇവിടെ വന്നപ്പം ഓക്കെ, ഞാൻ വണ്ടി വെക്കട്ടെ. അങ്ങനെ നമ്മൾ ഹൈവേയിൽ എത്തി കേട്ടോ. 8:45 ഹൈവേ എത്തി. നീ കുഴപ്പമില്ല, നീ ഒന്ന് ഉടുപ്പി വരെ പോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാൻ എന്നാ ചെയ്യേണ്ടതെന്ന്. ഫ്രണ്ട്സ്, ഞാനിപ്പം ഞാൻ പ്ലാൻ ചെയ്തത് പോകാൻ വേണ്ടി, നാട്ടിലേക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയായിരുന്നു. പക്ഷേ വീട്ടിൽ അവരെല്ലാം വിളിച്ചു പറഞ്ഞു ഭയങ്കര മഴയാണ്, അതുകൊണ്ട് രാത്രി വരണ്ടെന്ന് പറഞ്ഞു. രാത്രി വണ്ടി ഓടിച്ച് വരേണ്ട, റിസ്ക് എടുത്ത് വരേണ്ട ആവശ്യമില്ല, നീ അവിടെ എവിടെയെങ്കിലും കിടന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉടുപ്പി വന്നപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വിളിച്ചത്. അപ്പം അവർ പറഞ്ഞ പോലെ ഞാനൊരു മുറിയെടുത്ത് ഞാനിവിടെ താമസിക്കുവാണ്. ഇവിടെ ഫുഡ് കഴിച്ച് ഞാൻ അവിടെ ഒരു ഉടുപ്പിലൊരു ഹോട്ടൽ, ഒരു ഹൈവേയുടെ സൈഡിൽ തന്നെ ഒരു ഹോട്ടലിൽ, മെഡിസിൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഞാൻ നിൽക്കുവാണ്. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ഞാൻ പോകില്ല, ചിലപ്പോൾ ഞാൻ നാളെ ഉച്ചയ്ക്ക് ഞാൻ ഇവിടെ ഇറങ്ങുള്ളൂ. ഇവരുടെ ചെക്കൗട്ട് ടൈമിംഗ് 12 മണിയെന്നാണ് പറഞ്ഞേക്കണേ. അപ്പം 12 മണിയാകുമ്പോൾ ഞാൻ ഇറങ്ങും. അപ്പോൾ ഇന്നത്തെ ഗോവ ടു ഉടുപ്പി വയ ജോഗ് ഫോൾസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്നാ അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഞാനെന്നാൽ ഫുഡ് കഴിക്കട്ടെ, ഇനി കിടന്നുറങ്ങട്ടെ. നാളെ ഇനി എനിക്ക് 1-2 വീഡിയോസൊക്കെ ഇനി എഡിറ്റ് ചെയ്യാനുണ്ട്. അതിൽ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് വേണം കിടക്കാൻ വേണ്ടി. ഓക്കെ എന്നാ, ലതാവോ ഭയ്യ.